ഓം നമഃ പാർവതീശംഭജേ ഹര ഹര മഹാദേവ. ശ്രീ ജാനകീകാന്തസ്മരണൈ ജയ ജയ രാമ രാമ. ശ്രീ ജാനകീകാന്തസ്മരണൈ ജയ ജയ രാമ രാമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖ വന്ദേ വാത്മീകി കോകിലം. വാണീ ദേവി സുനീലവേണീഷു ഭഗേ വീണാരവം കൈതൊഴുന്നേൻ. വാണി വൈഭവ മോഹിനീ നാദേ വിരിഞ്ചപ്രദേ. വാണീ ദോഷം അശേഷമാശുകളവാന്നാവിരത്യാദരം വാണിയിടണമടിയനിൽ ഞാൻ വീഴുന്നു മൂകാംബികേ. എത്ര എത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ചനം ബാഷ്പവാരി പരിപൂർണലോചനം മാരുരിം നമത രക്ഷസാന്തകം. അഞ്ജനാനന്ദനം വീരം ജാനകീശോകനാശനം കവീശം അക്ഷഹന്താരം വന്ദേ ലങ്കാഭയങ്കരം. ഹരി ശ്രീ ഗണപതേ നമഃ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപദേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ. ഇന്ന് 28ാമത്തെ ദിവസമാണ്. മേഘനാഥ വധം. ഹരേ രാമ രാഘവന്മാരും മഹാകവിവീരരും ശോകമകന്നു തെളിഞ്ഞു വാഴും വിധോ
മർക്കടനായകന്മാരോട് ചൊല്ലിനാൻ അർക്കതനയനും അങ്കദനും തഥാ. നിൽക്കരുതാരും പുറത്തിനി വാനരരൊക്കെ മുറിക്ക മതിലുകൾ വൈക്യഗൃഹങ്ങളിലൊക്കവേ കൊള്ളിയും വൃക്ഷങ്ങളൊക്കെ മുറിക്ക തെരുതരെ. കൂപതടാകങ്ങൾ കൂർക്ക കിടങ്ങുകൾ ഗോപുരദ്വാരാവധി നിരത്തിയിടുക. മിക്കമതുമൊക്കെയൊടുങ്ങി നിശാചരരുൾ കരുത്തുള്ളവരുന്ന ഇന്നുമുണ്ടെങ്കിലോ ബന്ധു പൊറാഞ്ഞാൽ പുറത്തു പുറപ്പെട്ടു മന്ദകൻ വിട്ടിന്നയക്കാം അനുക്ഷണം. എന്നതു കേട്ടവർ കൊള്ളിയും കൈക്കൊണ്ടു ചെന്നു തെരുതരെ വച്ചു തുടങ്ങിനാൻ. പ്രാസാദഗോപുരഹർമ്മ്യഗേഹങ്ങളും കാശീശ കാഞ്ചനാരൂപ്യ താമ്രങ്ങളും ആയുധശാലകളാഭരണങ്ങളുമായതനങ്ങളും മജ്ജനശാലയും വാരണവൃന്ദവും വാജി സമൂഹവും തേരുകളും വെന്തു വീണീടുന്നു. സ്വർലോകത്തോളമെത്തിരഹനനം ശക്രനോടങ്ങറിയിപ്പാനനാകുലം. മാരുതി ചുട്ടതിലേറെ നന്നായി ചമച്ചോരു ലങ്കാപുരം ഭൂതിയായി വന്നിതോ. രാത്രിഞ്ചര സ്ത്രീകൾ വെന്തലറിപ്പാഞ്ഞു മാർത്തി മുഴുത്തു ചരിതരച്ചാകയും മാർത്താണ്ഡഗോത്രജനാദിയ രാഘവം കൂർത്തുമൂർത്തുള്ള ശരങ്ങൾ പൊഴിക്കയും ഗോത്രാരജിത്വം ജയിച്ചിതുമെത്രയും പാർത്തോളം അത്ഭുതമെന്നു പറകയും രാത്രിഞ്ചരന്മാർ നിലവിളി ഘോഷവും രാത്രിഞ്ചര സ്ത്രീകൾ കേഴുന്ന ഘോഷവും മാനവേന്ദ്രൻ ധനുർജ്യാനാദഘോഷവും ആനകൾ വെന്തലറിയിടുന്ന ഘോഷവും വാനരന്മാർ നിന്നലറുന്ന ഘോഷവും ദീനത പൂണ്ട് ദുരകങ്ങൾ നാദവും സന്തതം മുങ്ങിച്ചമഞ്ഞിതു ചിന്ത മുഴുത്തു ദശാനനവീരനും. കുംഭകർണാത്മജന്മാരിൽ മുമ്പുള്ളൊരു കുംഭനോടാശു നീ പോകുന്നു ചൊല്ലിനാ തമ്പിയായുള്ള നികുംഭനുമന്നേരം മുമ്പിൽ ഞാനെന്ന് മുതിർന്നു പുറപ്പെട്ടാൻ. കമ്പനത്താനും പ്രജംഘനും എത്രയും വൻപുള്ള യുപാക്ഷനും ശോണിതാക്ഷനും വൻ പടയോടും പുറപ്പെട്ടു ചെന്നളബിംബം കലന്നെടുത്ത കപിവരവീരരും. രാത്രിയിലാർത്തങ്ങടുത്തു പൊരുതരു രാത്രിഞ്ചരന്മാർ തെരുതരച്ചാകയും കൂർത്ത ശസ്ത്രാസ്ത്രങ്ങൾ കൊണ്ട് കവികളും ഗാത്രങ്ങൾ ഭേദിച്ചു രാധാത്രിയിൽ വീഴുകയും ഏറ്റുപിടിച്ചു മിഴിച്ചു മുടിച്ചു മറ്റേറ്റം കടിച്ചും പൊടിച്ചും പരസ്പരം ചീറ്റം മുഴുത്തു പറിച്ചു മരാമരം തോറ്റുപോകായെന്നു ചൊല്ലിയടിക്കയും വാനര രാക്ഷസന്മാർ പൊരുതാരഭിമാനം നടിച്ചും ധരിച്ചും കളേതരം. 4-5 നാഴിക നേരം പൊരുതപ്പോൾ കാലപുരി പുക്കിലേറ്റ രക്ഷോഗണം കമ്പനൻ വൻപടയോടടുത്താനതു നേരം അമ്പുകൊണ്ടേറ്റം അകന്നു കവികളും കമ്പം കലർന്നൊഴിച്ചാലത് കണ്ടധ ജംഭാരി നന്ദനപുത്രനും ബോധിച്ചു കമ്പനൻ തന്നെ വധിച്ചോരനന്തരം പിമ്പേ തുടർന്നടുത്താർ പ്രജംഘനും യുപാക്ഷനും തഥാ ശ്രോണിതാ നേത്രനും കോപിച്ചെടുത്താരതു നേരമംഗലൻ കൗണവന്മാർ മൂവരോടും പൊരുതീക്ഷീണനായി വന്നിതു ബാലിതനയനും മൈന്ദനുമാശു വിവിധനും നായ്ക്കത്രം മന്ദേതരം വന്നടുത്താരതു നേരം കൊന്നാൻ പ്രജംഘനെ താരേനും അഥാ പിന്നെ യൗവണ്ണം വിവിധൻ മഹാബലൻ കൊന്നിതോ ശോണിതൻ നേത്രനെയും അഥ മൈന്ദനും യുപാക്ഷനെ കൊന്നു വീട്ടിനാൻ. നക്തഞ്ചരവരന്മാർ 4 പേരും
മൃത്യുപുരം പ്രവേശിച്ചോരനന്തരം കുംഭനണഞ്ഞു ശരം പൊഴിച്ചിടിനാൻ. വമ്പരാവാനരന്മാരൊക്കെ മണ്ടിയിടിനാർ. സുഗ്രീവനും തേരിലമ്മാറ് ചാടി വീണു ദുഗ്രയോടവൻകിൽ കളഞ്ഞിടിനാൻ. മുഷ്ടി യുദ്ധം ചെയ്ത നേരത്ത് കുംഭനെ പെട്ടെന്നെടുത്തെറിഞ്ഞിടിനാൻ. അബ്ധിയിൽ വാരാനിധിയും കലക്കി മറിച്ച് അതിഘോരനാം കുംഭൻ കരേറി വന്നിടിനാൻ. സൂര്യാത്മജൻ അത് കണ്ടു കോപിച്ച് സൂര്യാത്മജാലയത്തിനയച്ചിടിനാൻ. സുഗ്രീവനഗ്രജനെ കൊന്ന നേരം അഗ്രത്യുഗ്രവൻ നികുംഭൻ പരിഹവുമായുടൻ സിംഹാരരുദ്രനെ പോലെ രാണാചിരേ സിംഹനാദം ചെയ്തടുത്താൻ. അതു നേരം സുഗ്രീവനെ പിന്നിലിട്ടു വാതാത്മജൻ അഗ്രേ ചെറുക്കാൻ നികുംഭനെ തൽക്ഷണേ മാരുതി മാറാൽ അടിച്ചിടിനാൻ. നികുംഭനം പാരിൽ നുറുങ്ങി വീണോ തൽപരിഘവും തമാങ്കത്തെ പറിച്ചെറിഞ്ഞ് എറിഞ്ഞാനതിക്രുദ്ധനായോ ജഗൽ പ്രാണപുത്രനും പേടിച്ചു മണ്ടിനാർ. ശേഷിച്ച രാക്ഷസൻ കൂടെ തുടർന്നടുത്താർ. കവിവീരരും ലങ്കയിൽ പുക്കടച്ചാരവരും ചെന്നു ലങ്കേശനോട് അറിയിച്ചാരവസ്ഥകൾ. കുംഭാദികൾ മരിച്ചോരജന്തം കേട്ടു യംഭാരി വൈരിയും ഭീതി പൂണ്ടിയിടിനാൻ. പിന്നെ ഖരാത്മജനാം മകരാക്ഷനും നോടന്യൂനകോപേന ചെന്നാൻ. ദശാനനൻ ചെന്നു നീ രാമാദികളെ ജയിച്ചിങ്ങു വന്നേരം മകരാക്ഷനും തന്നോട് സൈന്യസമേതം പുറപ്പെട്ട് സന്നാഹമോടടുത്തുള്ള രണാങ്കണേ പന്നക തുല്യങ്ങളായ ശരങ്ങളെ വന്നേ കീരാകാരമായി ചൊരിഞ്ഞിടിനാൻ. നിന്ന കൂടാഞ്ഞു ഭയപ്പെട്ടു വാനരച്ചെന്ന ഭയം വരികെന്ന രാമാന്തികേതെന്നു പറഞ്ഞത് കേട്ടളവായ രാമചന്ദ്രനും മില്ലും കുഴിയെ കുലച്ചുഴൻ വില്ലാളികളിൽ മുമ്പുള്ളവൻ തന്നോട് നില്ലെന്ന് അണഞ്ഞു ബാണങ്ങൾ തൂക്കിയിടിനാൻ. ഒന്നിനൊന്ന് ഒപ്പമെയ്താൻ മകരാക്ഷനും ഭിന്നമായ ശരീരം കമലാക്ഷനും അന്യോന്യമൊപ്പം പൊരുതു നിൽക്കുന്നേരമൊന്നു തളർന്നു ചമഞ്ഞു ഖരാത്മജൻ. അപ്പോൾ കൊടിയും കുടയും കുതിരയും കൽപ്പാണി തന്നിലിരുന്നൊരു ചാപവും തേരും പൊടി പൊടുത്താനെയ്ത് രാഘവൻ സാരഥി തന്നെയും കൊന്നാനതു നേരം. പാരിലമ്മാറു ചാടി ശൂലവും കൊണ്ട് പാരമെടുത്തു മകരാക്ഷനെ തഥാപാകവാസ്ത്രം കൊണ്ടു കണ്ഠവും ഛേദിച്ചു ദേവകൾക്കാപത്തു മുട്ടു തീർത്തിയിടിനാൻ. രാവണി നാനകറിഞ്ഞു കോപിച്ചു വന്നേവരെയും ഗുരുദാസു പുറത്താക്കി രാവണനോടറിയിച്ചാനകം കേട്ടു ദേവ കുലാന്തകനായ രാവണൻ. ഈരേഴു ലോകം നടുങ്ങും പടി പരിചാരകന്മാരോടുകൂടി പുറപ്പെട്ടാൻ. അപ്പോൾ അത് കണ്ടു മേഘനിനാഥനും തൽപാദയത്മം മണിഞ്ഞു ചൊല്ലിയിടിനാൻ. ഇപ്പോൾ അരികളെ നിഗ്രഹിച്ചുൾപ്പോവിലുണ്ടായ സങ്കടം പോക്കുവാൻ നന്ദപുരം പുക്കിരുന്നേ അരുളിയിടുക സന്താപമുണ്ടാകരുതീതു. കാരണം യുദ്ധം പറഞ്ഞു പിതാവിനെ ബന്ധിച്ചു വൃത്താരിയത്വം പുറപ്പെട്ടു പോരിനായി. യുദ്ധോദ്യമം കണ്ടു സൗമിത്രി ചെന്നു കാകുൽസനാടിത്തമുണർത്തിച്ചരുളിനാൻ. നിത്യം മറഞ്ഞു നിന്നിങ്ങനെ രാവണപുത്രൻ കവിവരന്മാരെയും അമ്മയും അസ്ത്രങ്ങളെ ദുടനന്തം വരുത്തുന്നതാ എത്ര നാളേക്ക് പൊറുക്കേണമിങ്ങനെ. ബ്രഹ്മാസ്ത്രമേത് വിഷാദന്മാർ കുലമുന്നോനാശം വരുത്തുക സത്തരം. സൗമിത്രി ചെന്ന വാക്ക് ഇങ്ങനെ കേട്ട സരാഭദ്രസ്വാമി താനുമരുൾ ചെയ്തു. ആയോധനത്തിങ്കലോടും അവരോടുമായുധം പോയവരോടും വിശേഷിച്ചുമാ നേരെ വരാതവരോടും ഭയം പൂണ്ടു പാദാന്തികെ വന്നു വീഴുന്നവരോടും
പൈതാഹമസ്ത്രം പ്രയോഗിക്കരുതടോ, പാതകമുണ്ടാം. അതല്ല ആയിലേവനല്ലോ ഞാൻ ഇവനോട് പോൽ ചെയ്വതിനെല്ലാവരും ദീനത എന്നെയെ കണ്ടു എന്നിടുവൻ എന്നരുൾ ചെയ്തു വില്ലും കുലച്ചന്തികേ. സന്നദ്ധനായത് കണ്ടൊരു രാവണി തൽക്ഷണേ ചിന്തിച്ചു കൽപ്പിച്ചു ലങ്കയിൽ പൊക്കും. മായാസീതയെ തേരിൽ വെച്ചുടൻ പശ്ചിമ ഗോപുരത്തൂടെ പുറപ്പെട്ടു. നിശ്ചലനായി നിന്നേരം കവികളും തേരിൽ മായാസീതയെ കണ്ടു ദുഃഖിച്ചു. മാരുതിഗാനം പരവശനായതു വാനര വീരന്മാരെല്ലാവരും കാണവേ. ജാനകീ ദേവിയെ വെട്ടിനാൻ നിർദ്ദയം. അയ്യോ വിഭോ രാമ രാമേതി വാവിട്ടു മയ്യൽ മിഴയാൾ മുറി വിളിച്ചിടിനാൻ. ചോരയും പാലിൽ പറന്നിത് കണ്ട് അത് കണ്ടു മാരു ജാനകി എന്ന് കയറിയിടിനാൻ. ശോഭയില്ലേതും നമുക്കിനി യുദ്ധത്തിനാവത്തതിൽ പരമെന്തുള്ളതീശ്വര. നാമിനി വാനുക സീതാവധം മമ സ്വാമി തന്നോണുണർത്തിപ്പാൻ കവികളെ. ശാഖാമൃഗാധീപനായ മാരെയും വാങ്ങിച്ചു ശോകാതുരനായ മാരുതനന്ദനൻ ചൊല്ലുന്നത് കണ്ട് രാഘവനന്ദത ചൊല്ലിനാൻ. ജാംബവാൻ തന്നോടു സാകുലം. മാരുതി എന്തുകൊണ്ടിങ്ങോട്ട് പോന്നിതോ പോരിൽ പുറം തിരിഞ്ഞിടു മാറില്ലവൻ നീ. കൂടെയങ്ങു ചെന്നിടുക സത്വരം ലോകേശനന്ദന പാർക്കരുതേതുമേ. യുദ്ധമാകർണ്യ വിധി സുധനം കപിസത്തമന്മാരുമായി ചെന്നു ലഘുതരം. എന്തുകൊണ്ടിങ്ങ് വാങ്ങിപ്പോന്നിതു ഭവാൻ ബന്ധമെന്നോട്ട് തന്നെ നടക്കനി എന്ന നേരം മാരുതാത്മജൻ ചൊല്ലിനാൻ. ഇന്ന് പേടിച്ചു കടൻ വാങ്ങിയിടുകല്ല ഞാൻ. ഉണ്ടൊരവസ്ഥയുണ്ടായിട്ടിരിപ്പോഴേ ചെന്നു ജഗൽസ്വാമിയോടുണർത്തിക്കണം പോരുക. നീയും ഇങ്ങോട്ടിനിയും മുഴന്മാരിൽ ചെന്നത് കേട്ടവന് താനുമായി ചെന്നു തൊഴുതുണർപ്പിച്ചതു മൈഥിലി തന്നെ നാശവൃത്താന്തം. എപ്പേരുമേ ഭൂമിയിൽ വീണു മോഹിച്ചു രഘൂത്തമൻ. സൗമിത്രി താനുമന്നേരം തിരുമുടി ചെന്നു മടിയിലെടുത്തുയർത്തിയിടിനാൻ. മന്നവൻ താൻ പത്മ പദമഞ്ജനാപുത്രനും ഉത്സംഗസീം നിജേത്ത് ആനത് കണ്ടും നിസ്സംഗരായൊക്കെ വന്നു കവികളും. ദുഃഖം കടുപ്പതിനായുള്ള വാക്കുകളൊക്കെ പറഞ്ഞു തുടങ്ങി. കുമാരനും എന്തൊരു ഘോഷം ഉണ്ടായതെന്നാത്മന് ചിന്തിച്ചവിടേക്ക് വന്നു വിഭീഷൺ. ചോദിച്ച നേരം കുമാരൻ പറഞ്ഞതു മാതരിശ്വാത്മജൻ ചെന്ന വൃത്താന്തങ്ങൾ. കയ്യണ കൊട്ടിത്തിരിച്ചു വിഭീഷണനയ്യോ കുരങ്ങന്മാരെന്നറിഞ്ഞു വിഭോ. ലോകേശ്വരിയായ ദേവിയെ കൊല്ലുവാൻ ലോകത്രയത്തിങ്കലാരുമുണ്ടായി വരാം. മായാം നിപുണനാം മേഘനിനാഥനാദീ കാര്യം അനുഷ്ഠിച്ചതെന്തോന്നാശുകൾ. മർക്കടന്മാർ ചെന്നു ഉപദ്രവിച്ചിടാതെ തക്കത്തിലാശു നികുംഭിലയിൽ ചെന്നു പുക്കുടൻ തന്നെ ഹോമം കഴിപ്പതിനായിക്കൊണ്ടു കണ്ടൊരുപായം അത്യത്ഭുതം ചെന്നിനെ. ഹോമം മുടക്കേണമെല്ലായിൽ എന്നും അവനെ വധിക്കരുതാർക്കുമേ. രാഘവ സ്വാമിൻ ജയ ജയ മാനസ വ്യാകുലം തീർന്നെഴുന്നല്ലേ. എഴുന്നേലതയാനിധേ ലക്ഷ്മണനും അടിയനും കവികുലമുഖ്യപ്രവരനുമായിട്ട് പോകണം. ഓർത്തു കാലം കളഞ്ഞിടരുതേതുമേ. യാത്രയയക്കേണമെന്നു വിഭീഷണൻ ചെന്നതു കേട്ടളവാത്സല്യവും തീർന്നു മന്നവൻ പോവാൻ അനുജ്ഞ നൽകിനാൻ. വസ്തുവൃത്താന്തങ്ങളെല്ലാം ധരിച്ച നേരത്ത് കൃതാർത്ഥനായ ശ്രീരാമദേവഭദ്രനും സോദരൻ തന്നെയും രാക്ഷസപുങ്കവും സോദരൻ തന്നെയും വാനന്മാരെയും ചെന്നു ദശഗ്രീവൻ തന്നെയും കൊന്നു നീ വരികെന്ന് അനുഗ്രഹം നൽകിനാൻ.
ലക്ഷ്മണനോട് മഹാകവിസേനയും രക്ഷോഭരണം നടന്നാലതു നേരം മൈന്ദൻ ദിവതൻ സുഷേണങ്ങളൻ നീലനീരാനിന്ദ്രാത്മജൻ കേസരി താനും ശൂരൻ വൃഷഭൻ സദഭൻ നിനിതനം വീരൻ പ്രമാധിശതബലം ജതബലീജാംബവാൻ വാതാത്മജൻ വേഗദർശി വിശാലനം ജ്യോതിർമുഖൻ സുമുഖൻ ബലിപുങ്കവൻ ശ്വേതൻ ദരിമുഖന അഗ്നിമുഖൻ ഗജൻ രേമ്രൻ ധൂമ്രൻ മേതുരൻ ഗവയൻ ഗവാക്ഷനം മറ്റ് മിഥ്യാദികളിലുള്ള കവികളും മറ്റ് നടന്നിത് ലക്ഷ്മണൻ തന്നോടും മുമ്പിൽ നടന്നു വിഭീഷണൻ താനുമായി ചെന്ന് നിഗംഭുലപുക്കും നിറഞ്ഞിതോ നക്തഞ്ചരന്മാരവരെ ചുഴലവേ നിർത്തി ഹോമം തുടങ്ങി ഞാൻ രാവണി കല്ലും മലയും മരവും എടുത്തുകൊണ്ടെല്ലാവരും അടുത്തു കവികളും ഏറ്റുമേറും കൊണ്ട് വീണു തുടങ്ങിയാരറ്റമില്ലാതെ ഓരോ രാക്ഷസവീരനും മുറ്റുകയില്ല ഹോമം നമുക്കിങ്ങനെ പറ്റലാരെ ചെറ്റകറ്റിയൊഴിഞ്ഞെന്നു കൽപ്പിച്ചു രാവണി വില്ലും ശരങ്ങളും കൊൽപ്പയോടെടുത്തു പോരിനടുത്തിടിനാൻ മുമ്പിൽ വേഗം പൂണ്ടടുക്കുന്ന രാമനും മാരുത സംഭവനന്ദനൻ തന്നെ തടുത്തു നിർത്തിയിടിനാൻ വന്നു നിഗംഭലയാൽ ആൽത്തറമേലേറി നിന്നു ദശാനനപുത്രനും അന്നേരം കണ്ടു വിഭീഷണൻ സൗമിത്രി തന്നോട് കുണ്ഠത തീർത്തു പറഞ്ഞു തുടങ്ങിനാൻ വീരാ കഴിഞ്ഞില്ല ഹോമവിവരിങ്കൽ നേരെ വെളിച്ചത്തു കണ്ടുകൂടാ ദൃഢം മാരുതനന്ദനൻ നിന്നോട് കോപിച്ചു നേരിട്ട് വന്നത് കണ്ടതില്ലേ ഭവാൻ മൃത്യുസമയം അടുത്തതേ ഇവൻ ഇനി യുദ്ധം തുടങ്ങുക വൈകരുതേതുമേ യുദ്ധം വിഭീഷണൻ ചൊന്ന നേരത്ത് സൗമിത്രിയും അസ്ത്രശസ്ത്രങ്ങൾ തൂകിയിടിനാൻ പ്രത്യശസ്ത്രങ്ങൾ കൊണ്ട് തടുത്തിത് ഇന്ദ്രജിത്തും മധ്യമസ്ത്രങ്ങളേരിന അപ്പോൾ കഴുത്തിലെടുത്തു മത്സൂദനൻ ഉൽപ്പന്നമോദം കുമാരനെ സാദരം ലക്ഷ്മണ പാർശ്വേ വിഭീഷണനെ കണ്ടു തൽക്ഷണം ചെന്നാൻ ദശാനനപുത്രനും രാക്ഷസജാതിയിൽ വന്നു പിറന്നാനേ സാക്ഷാൽ പിതൃവ്യനല്ലോ മമ കേവലം പുത്രമിത്രാദിവർഗത്തെ ഒടുക്കുവാൻ ശത്രുജനത്തിന് മൃത്യു ഭൃത്യനായി ഇങ്ങനെ നിത്യവും വേല ചെയ്യുന്നത് ഓർത്തിയിടിനാൽ എത്രയും നന്നതേ ചൊല്ലാവൂ ഗോത്രവിനാശം വരുത്തും ജനങ്ങൾക്ക് പാർത്തുകൊണ്ടോളം ഗതിയില്ല നിർണയം ഊർധ്വലോകപ്രാപ്തി സന്തതി കൊണ്ടത്രേ സാധ്യമാകുന്നതല്ലോ ബുധമതം ശാസ്ത്രജ്ഞാനം നീ കുലത്തെ ഒടുക്കുവാനാശ്രയാവേല ചെയ്യുന്നതും അത്ഭുതം എന്നതു കേട്ട് വിഭീഷണൻ ചൊല്ലിനാൻ നന്നു നീയും നിൻ പിതാവും അറിയതേ വാംശം മുടിക്കും വരുന്നോ നീ ഏതുമേ സംശയമില്ല വിചാരിക്ക മാനസേ വംശത്തെ രക്ഷിച്ചുകൊള്ളുവനെന്നു ഞാൻ അംശുമാരീകര നായകാനുഗ്രഹാൻ ഇങ്ങനെ തമ്മിൽ പറഞ്ഞു നിൽക്കും നേരം മങ്ങാതെ ബാണങ്ങൾ തൂകി കുമാരനും എല്ലാം അതേതു മുറിച്ച കളഞ്ഞത ചൊല്ലിനാൻ ആശു സൗമിത്രി തന്നോടവൻ രണ്ടു ദിനം മമ ബാഹുപരാക്രമം കണ്ടതില്ലേ മമ ബാഹുപരാക്രമം കണ്ടതില്ലേ നീ കുമാര വിശേഷിച്ചും കണ്ടുകൊള്ളിൽ എല്ലാകേലിന്നു ഞാൻ നിന്നുടൽ കൊണ്ടു ജന്തുക്കൾക്കു ഭക്ഷണമാകുവൻ യുദ്ധം പറഞ്ഞു ബാണങ്ങൾ കൊണ്ടു സൗമിത്രിയും എയ്തുടൻ കീറിനാരേറ്റം 10 ബാണം വായുപുത്രനെ ഏൽപ്പിച്ചു സ്വത്തരം പിന്നെ വിഭീഷണൻ തന്നെയും 100 ശരമെയ്തുവനാവനരവീരന്മാരേറെ മുറിഞ്ഞു വശം കെട്ടുവാണീനാൻ
തക്ഷണേ ബാണം മഴ പൊടിയും വണ്ണം ലക്ഷ്മണം തൂകിനാം ശക്രാരിമേനിമേൽ വൃത്രാരിയത്വം ശരസഹസ്രേണ സൗമിത്രീ കവചം നുറുക്കിയിട്ടിടിനാൻ. രക്താഭിഷക്യ ശരീരികളായതു നക്തഞ്ജനം സുമിത്രാതനയനം പാരം അടുത്തഞ്ചു ബാണം പ്രയോഗിച്ചു തേരും പൊടിച്ചു കുതിരകളെ കൊന്നു. സാരഥി തന്റെ തലയും മുറിച്ചതീ സാരമായുള്ളൊരു വില്ലും മുറിച്ചടേ ഞാൻ. മറ്റൊരു ജാപം എടുത്ത് കുലച്ചവൻ നറ്റമില്ലാതോളം ബാണങ്ങൾ തൂകിനാൻ. പിന്നെ മുമ്പെയ്തതും മൂന്നും പെയ്തതും മുറിച്ചിടിനാൻ. മന്നവൻ പങ്ക്തി കണ്ടാൽ ഭജനം നേരം ഊറ്റമായവരോരു വില്ലും കുഴിയെ കുലച്ചു ഏറ്റമടുത്തു ബാണങ്ങൾ തൂകിയിടിനാൻ. സത്വരം ലങ്കയിൽ പൊക്കുതേരും പൂട്ടി വിദുദ്രതം നന്ദിതോ രാവണപുത്രനും. ആര് പറഞ്ഞീല പോയതും വന്നതും നാരദൻ താനും പ്രശംസിച്ചു തന്നേരം ഘോരമായുണ്ടായ ശങ്കര കണ്ടൊരു സംഭവനാദികൾ ചൊല്ലിനാർ. പണ്ട് ലോകത്തിൽ ഇങ്ങനെയുള്ള പോരുണ്ടായതില്ല, ഇനിയുണ്ടായുമില്ല. കണ്ടാലും ഈ ദൃശ്യം വീരപുരുഷന്മാരുണ്ടോ ജഗത്തിങ്കൽ മുറിവേറ്റവരെ പോലെ. യുദ്ധം പലരും പ്രശംസിച്ചു നിൽപ്പതിൻ മധ്യേ ദിവസത്രയം കഴിഞ്ഞോ ദിശം വാസരം 3 കഴിഞ്ഞോരനന്തരം വാസവദൈവതം അസ്ത്രം കുമാരനും രാഘവനും ചേർന്ന് കരേണ സന്ധിപ്പിച്ച് രാഘവൻ തൻ പാദാംഭോരുഹം മനസ്സെ ചിന്തിച്ചുറപ്പിച്ചാൻ. ആയാനായതോ ചെന്നു പങ്ക്തി കണ്ടാൽ ഭജൻ കണ്ഠവും ഛേദിച്ചു സിന്ധുജലത്തിൽ മുഴുകി വിശുദ്ധമായന്തരാ തൂണിയിൽ വന്നു പുൽക്കു ശരം ഭൂമിയിൽ വീണത് രാവണി തന്നോട് ലാമയം തീർന്നതോ ലോകത്രയത്തിനും നഷ്ട സന്തുഷ്ടമാനസന്മാരായ ദേവകൾ സന്തതം സൗമിത്രിയെ സ്തുതിച്ചിടാൻ. പുഷ്പങ്ങളും പരിശിച്ചാരുടൻ അപ്സര സ്ത്രീകളും നൃത്തം തുടങ്ങിയാൽ. നേത്രങ്ങളായിരവും വിളങ്ങി കഥാഗോത്രാദികഥനം കാതനം പ്രസാദിച്ചേറ്റവും താപമകന്നു പുകഴ്ന്നു തുടങ്ങിനാർ. താപസന്മാരും ഗഗനചരന്മാരും ദുന്ദുഭിനാദവും ഘോഷിച്ചിരത്തേറ്റം ആനന്ദിച്ചതാശു വിരിഞ്ചതനേനും അന്നേരം രംഗാവിവേഹീനം ചെറുനാണേലിയിട്ടു ശംഖും വിളിച്ചുള്ളൻ സിംഹനാഥം ചെയ്തു വാനരന്മാരുമായി വേഗേന സൗമിത്രേ മാനവേന്ദ്രൻ പരണാംബുജം കൊപ്പിയാൻ. ഗാഠമായി ആലിംഗനം ചെയ്തു രാഘവമാൻ ഊടവും മോദം മുകർന്നിടിനാൻ. മൂർധനെ ലക്ഷ്മണനോട് ചിരിച്ചരുളി ചെയ്തു, ദുഷ്കരമെത്രയും നീ ചെയ്ത കാര്യം രാവണി യുദ്ധേ മരിച്ചത് കാരണം. രാവണൻ താനും മരിച്ചാനറിയ നീ ക്രുദ്ധനായി നമ്മോട് യുദ്ധത്തിനായി വരും പുത്ര. ശോകത്താൽ ഇന്ദ്രദശഗ്രീവനും യുദ്ധമന്യോന്യം പറഞ്ഞിരിക്കും നേരം പുത്രൻ മരിച്ചത് കേട്ടൊരു രാവണൻ വീണിതു ഭൂമിയിൽ മോഹം കലർന്നത് ക്ഷീണനായി പിന്നെ വിലാപം തുടങ്ങിനാൻ. ഹാ ഹാ കുമാര മണ്ഡോദരി നന്ദന, ഹാ ഹാ സുകുമാര വീര മനോഹരം. മൽക്കഥാദോഷങ്ങളെന്നു ചൊല്ലാവതു ദുഃഖിതമെന്നുടെ മറയ്ക്കുള്ളിൽ ദുഃഖിതമെന്നു മറക്കുന്നുള്ളതിൽ ഞാൻ. പിന്നവർക്കും ദ്വിജന്മാർക്കും മുനിമാർക്കും മുന്ന നന്നായി ഉറങ്ങിയിടുമാറായതു നമ്മയും പേടിയില്ലാർക്കിനീം ആർക്കുമേ നമ്മമാലവും.
ജന്മവും നിഷ്ഫലമായി വന്നീതീശ്വര. പുത്രഗണങ്ങൾ പറഞ്ഞും നിരോധിച്ചു മത്തൽ മുഴുത്തു കരഞ്ഞു തുടങ്ങിയാൻ. എന്നുടെ പുത്രൻ മരിച്ചതു ജാനകി തന്നുടെ കാരണമെന്നത് കൊണ്ടു ഞാൻ. കൊന്നവൾ തന്നുടെ ചോര കടിച്ച് കുടിച്ച് ഒഴിഞ്ഞൊന്നുമേ ദുഃഖമടങ്ങുകയില്ല മേ മമ. ഖഡ്ഗവുമായി ഖഡ്ഗവും ചിരിച്ചലേ അറിഞ്ഞത്ര നിർഗമിച്ചീടിനാൻ ഗുരുദ്രാം രാവണൻ. നീ സീതയും ദുഷ്ടനാം രാവണനെ കണ്ടു ഭീതയാത്രയെയും വേഭതുപുത്രിയായി. ഹാ രാമ രമാപതേ രാമേതി ജപത്തോട് രാമദേശേ വസിക്കും ദശാന്തരെ. ബുദ്ധിമാനായ സുപാർഷം നയജന്നത്യുത്തമൻ കുർബുരസത്തമൻ വൃത്തവാൻ രാവണൻ തന്നെ അടുത്തു നിർത്തിപ്പായി പറയാവതെല്ലാം പറഞ്ഞിടിനാൻ നീതികൾ. ബ്രഹ്മലോകത്തിൽ ജനിച്ച ഭവാനിക നിർമ്മലമെന്നു നീ ജഗത്രയ. ജനിച്ച ഭവാനധിക നിർമ്മലമെന്നു ജഗത്രയ സമ്മതം ഭാവകമായ ഗുണങ്ങൾ വർണ്ണിപ്പതിനാവതോളം ഓർക്കിൽ മഹനോമനന്ദനം. ദേവദേവേശ്വരനായ പുരവൈരി സേവകന്മാരിൽ പ്രധാനനല്ലോ ഭവാൻ. പൗലസ്ത്യനായ കവയര സഹോദരൻ ത്രൈലോക്യവന്ദ്യനാം പുണ്യജനാധിപൻ. സാമവേദജ്ഞം സമസ്ത വിദ്യാലയം ദേവാമദേവാധിവാസാത്മാജിതേന്ദ്രിയൻ. വേദവിദ്യാവൃത സ്നാനപരായണൻ ബോധവൻ ശിഷ്യൻ വിനയവാൻ. എന്നിരിക്ക അഭാവാനെന്നു യുദ്ധാന്തേ നന്നത്രയുമാട്ടു കൽപ്പിച്ചതും സ്ത്രീവധമാകിയ കർമ്മത്തിനാശു നീ ഭാവിച്ചതും തവ ദുഷ്കീർത്തിവർദ്ധനം. രാത്രീഞ്ചരേന്ദ്രപ്രവരരേ പ്രഭോ മയാ സാർത്ഥം വിരവോട് പോകവരികനായി. മാനവന്മാരെയും വാനരന്മാരെയും ജാനകി വണ്ടേ പാർത്തു കളഞ്ഞു നീ ജാനകി ദേവിയെ പ്രാപിച്ചുകൊള്ളുക. മാനസതാപവും ദൂരെ നീക്കിയിടുക. നീതിമാനായ സുപാർശൻ പറഞ്ഞതു യാതുധാനാധിപൻ കേട്ടു സന്തുഷ്ടനായി. ആസ്ഥാനമണ്ഡപേയം നിരന്നെത്രയും ആസ്തയ മന്ത്രികളോടും നിരോധിച്ച് ശിഷ്ടരായുള്ള നിശാചരന്മാരുമായി പുഷ്ടരോക്ഷം പുറപ്പെട്ടിതു. പോരിനായി ചെന്നു രക്ഷോബലം രാമനോടേറ്റം അളവൊന്നൊഴിയാതെ ഒടുക്കിനാൻ. രാമനും മന്നവൻ തന്നോട് തീർത്തിതു. രാവണൻ ചെന്നു നിന്നു പോർ ചെയ്താനാഭേദമായി നിർണയം. പിന്നെ രഘൂത്തമൻപാളങ്ങളെ ഭിന്നമാക്കിയിടിനാൻ. രാവണദേഹവും പാരം മുറിഞ്ഞു കാർന്നു വശം കെട്ടു ധീരതയും കെട്ടുവാങ്ങി വണങ്ങി ദശാനനൻ. പോരുമിനി മമ പോരും എന്നോർത്തതി ഭീരുവായി ലങ്കാപുരം പുക്കനന്തരം. രാവണന്റെ മോഹവിഘ്നം. ശുക്രനെ ചെന്നു നമസ്കരിച്ചത്രയും ശുഷ്കവദനായി നിന്നു ചൊല്ലിയിടിനാൻ. ആർക്കാൽമരാതിയം മർക്കടവീരരും അർക്കാന്നയോത്ഭൂതനാകിയ രാമനും ഒക്കെ ഒരുമിച്ചു വിധീവരാതിഥിയും
വാരാധിയും കടന്നിക്കരെ വന്നു ലങ്കാപുരം പ്രാപിച്ചു ശക്രാരി മുഖ്യ നിശാചരകന്മാരെയും ഒക്കെ ഒടുക്കി ഞാൻ ഏകാകിയായതു ദുഃഖവും ഉൾക്കൊണ്ടിരിക്കുമാറായതു. സൽഗുരോ ഞാൻ തവ ശിഷ്യനല്ലോ വിഭോ. വിജ്ഞാനിയാകിയ രാവണ വിജ്ഞാപിതനായ ശുക്ര മഹാമുനി രാവണനോട് ഉപദേശിച്ചതില്ലെങ്കിൽ നീ ദേവതന്മാരെ പ്രസാദം വരുത്തുക. ശീഘ്രമൊരു ഗുഹയും തീർത്ത് ശത്രുക്കൾ തോൽക്കും പ്രകാര ആദിരഹസ്യസ്ഥലേ എന്നിരുന്ന സുനീമോ ഹോമം തുടങ്ങുക. വന്നുകൂടും ജയമെന്നാൽ നിനക്കടോ വിഘ്നം വരാതെ കഴിഞ്ഞുകൂടുന്നതാകിൽ അഗ്നികുണ്ഡത്തിൽ നിന്ന് പുറപ്പെടും ബാണതോണീര ചാപാശ്വരാധികൾ വാനവരാലും അജയനാം പിന്നെ മന്ത്രം ഗ്രഹിച്ചുകൊള്ളുക. നിന്നോട് സാദരമന്ത്രൻ നീയെ ഹോമം കഴിക്ക. നീ ശക്രമുനിയോട് മന്ത്രമൂലം ഗണാധിപനാകിയ രാവണൻ മന്നക ലോകസമാനമായി തീർത്തിതു തന്നുടെ മന്ദരം തന്നിൽ ഗുഹാകലം. ദിവ്യമാം ഹവ്യഗവ്യാദിഹോമായ സദ്രവ്യങ്ങൾ തെറ്റ സമ്പാദിച്ചു കൊണ്ടവൻ ലങ്കാപുരദ്വാരമൊക്കെ ബന്ധിച്ചതിൽ ശങ്കാവിഹീനമകമ്പൊക്കു ശുദ്ധനായി ധ്യാനമുറപ്പിച്ചു തൽഫലം പ്രാർത്ഥിച്ച് മൗനവും ദീക്ഷിച്ചു ഹോമം തുടങ്ങിനാം. വ്യോമാർഗത്തോളം ഉദ്ധിതമായ ഒരു ഹോമധൂപം കണ്ടു രാവണ സോദരൻ രാമചന്ദ്രനു കാട്ടിക്കൊടുത്തിടിനാൻ. ഹോമം തുടങ്ങി ദശാനനൻ മന്നവ. ഹോമം കഴിഞ്ഞു കൂടിടുകിൽ എന്നുമേ നാം അവനോട് തോറ്റിടും മഹാരണേ. ഹോമം മുടക്കുവാൻ അയച്ചിടുക സാമോദമാശു കവീകുലവീരരെ. ശ്രീരാമ സുഗ്രീവ ശാസനം കൈക്കൊണ്ടു മാരുത പുത്രാംഗദാദികളൊക്കവേ 100 കോടിപ്പടയോളം മഹാമതിലേറി കടന്നങ്ങോ രാവണമെന്തിരം പൊക്കോ. പുരപാലകന്മാരെയും കൊന്നു മർക്കടവീരരും ഒരുമിച്ചനാകുലും രാവാരണ വാജിരഥങ്ങളെയും പൊടിച്ചാരാഞ്ഞു തത്ര ദശാസ്യ ഹോമസ്ഥലം. വ്യാജാൽസരമതി ജഗ കരസഞ്ജയാ സൂചിപ്പിച്ചിതു ദശഗ്രീവ ഹോമസ്ഥലം. ഹോമ ഗുഹാദ്വാരബന്ധനവാഷാണമായ മാമയഹീനം വഴിവെടുത്തങ്കതൻ തത്ര ഗുഹയിലകമ്പുക്ക നേരത്തു നർത്തഞ്ജലാന്ദ്രനെ കാണായി തന്തികേ. മറ്റുള്ളവർകളുടെ മംഗതനാനുജയാകറ്റെന്നു ചെന്നു ഗുഹയിലിറങ്ങിനാൻ. കണ്ണുമടച്ചുടൻ ധ്യാനിച്ചിരിക്കുമെന്ന് പുണ്യജനാധിപനെ കണ്ടു വാനരൻ. താടിച്ചു വൃത്തിജനങ്ങളെ പീഡിച്ചു കൊള്ളുകയും സംഭാര സഞ്ചയം കുണ്ടത്തിങ്കലൊക്കെ ഒക്കെയൊക്കെ ഒരിക്കലേ ഹോമിച്ചം ഖണ്ഡിച്ചു ലഘുമേഘലാജാലവും. രാവണം കയ്യിലിരുന്നു മഹാശ്രുവം പാവനി ശീഘ്രം പിടിച്ചു പറിച്ചുടൻ താടനം ചെയ്താൻ. അത് കണ്ട് സത്വരം ക്രീഡയാവാനരശ്രേഷ്ഠൻ മഹാബലൻ ദന്തങ്ങൾ കൊണ്ടും നഖങ്ങൾ കൊണ്ടും ദശരന്ധ്ര വിഗ്രഹം കീറിനാൻ. ഏറ്റവും ധ്യാനത്തിനേതും ഇളക്കമുണ്ടാകയില്ല. രാവണനും ജയകാക്ഷയാ മണ്ഡോദരിയെ പിടിച്ചു വലിച്ചു തൻ മണ്ഡലമെല്ലാം നുറുക്കിയിട്ടിടിനാൻ. വിശ്രസ്തനീവിയായി കഞ്ജുഹീനയായി
വിത്രസ്തയായി വിലാപം തുടങ്ങിനാൾ വാനരന്മാരുടെ കല്ല് കൊണ്ടിടുവാൻ. ഞാൻ എന്തു ദുഷ്കൃതം ചെയ്തിതു ദൈവമേ, നാണം നിനക്കില്ലയോ രാക്ഷസേശ്വര, മാനം ഭവാനോളമില്ല മറ്റാർക്കുമേ. നിന്നുടെ മുമ്പിലിട്ടാശു കവിവരൻ എന്നെ തലമുടി ചുറ്റി പിടിവെട്ടും. പാലിലിളയ്ക്കുന്നതും കണ്ടിരിപ്പത് പോരെ പരിഭവന്മാർ ഓർക്കിൽ ജഡമതേ. എന്തിനായിക്കൊണ്ട് നിൻ ധ്യാനവും ഹോമവും അന്തർഗതം, ഇനി എന്തോന്ന് നിർമ്മതേ. ജീവിതാശാത്തെ ബലീയസി മാനസേഹാവിധി വൈഭവം എത്രയും അത്ഭുതം. അർദ്ധം പുരുഷന് ഭാര്യയല്ലോ, ഭൂശത്രുക്കൾ അവളെ പിടിച്ചെത്രയും രക്ഷപ്പെടുത്തുന്നതും കണ്ടിരിക്കയിൽ മൃത്യു ഭവിക്കുന്നതും ഉത്തമനേവനം. നാണവും ഭക്തിയും വേണ്ടിയിലൻ ഇവന്നതൻ, പ്രാണഭയം കൊണ്ട് മുഴുവൻ മഹാഖലൻ. ഭാര്യാവിലാപങ്ങൾ കേട്ടു ദശാനനം ധൈര്യമാകുന്നു. മകൻ തൻ വാളുമായി ധൈര്യമകന്നു തൻ വാളുമായി സത്തരം മംഗലം തന്നോടെടുത്താൻ. അത് കണ്ടു തുങ്കര ശരീരികളായ കവികളും രാത്രിയും ജലേശ്വരത്തിയേയുമാണ് മയച്ചാർത്തു വിളിച്ചു പുറത്തു പോന്നീടിനാൻ. ആർത്തുശേഷം മുടക്കി രാമാന്തികെ ചെന്ന കൈത് ആർത്തു വിളിച്ചു പുറത്തു പോന്നീടിനാൻ. ഹോമമശേഷം മുടക്കി വയമെന്നു രാമാന്തികെ ചെന്ന് കൈതൊഴുന്നീടിനാൻ. മണ്ഡോദരിയോടനുസരിച്ച നേരം പണ്ഡിതനായ ജസാസനം കൊള്ളിനാൻ. നാഥേ ധരിക്ക, ദൈവാധീനമൊക്കെയും ജാതനായാൽ മരിക്കുന്നതിന് മുന്നമേ കൽപ്പിച്ചതെല്ലാം അനുഭവിച്ചിടണം. ഇപ്പോൾ അനുഭവം ഇത്തരം മാമകം. ജ്ഞാനമാശ്രിത്യ ശോകം കളഞ്ഞിടു നീ, ജ്ഞാനവിനാശം ശോകമറിയ നീ. അജ്ഞാന സംഭവം ശോകമാകുന്നതും അജ്ഞാനജാതമഹങ്കാരമായതും നശ്വരമായ ശരീരാദികളിലെ വിശ്വാസവും പുനരജ്ഞാന സംഭവം ദേഹമൂലം പുത്രധാരാദിബന്ധവും ദേഹിക്കു സംസാരവും അത് കാരണം. ശോകഭയക്രോധലോഭമോഹ സ്പൂഹാരാഗാർ ഹർഷാദിയും ജരാമൃത്യു ജന്മങ്ങൾ അജ്ഞാനം ജനങ്ങളിൽ. അഖില ജന്തുക്കൾക്കും അജ്ഞാനമല്ല മകലക്കളകനി. ജ്ഞാനസ്വരൂപനാത്മാപരമദ്വയനാനന്ദപൂർണസ്വരൂപൻ അലേപകൻ. ഒന്നിനോടില്ല സംയോഗം, അതിന് മറ്റൊന്നിനോടില്ല വിയോഗം ഒരിക്കലും. ആത്മാനം ഇങ്ങനെ കണ്ടു തെളിഞ്ഞുടനാത്മനി ശോകം കളക നീ വല്ലഭേ. ഞാനിനി ശ്രീരാമലക്ഷ്മണന്മാരെയും വാനരന്മാരെയും കൊന്നുവന്നിടുവൻ അല്ലായിലോ. രാമസഹായമേറ്റു കൈവല്യവും പ്രാപിപ്പില്ലൊരു സംശയം. എന്നെ രാമൻ കൊല്ല ചെയ്കിൽ സീതയെ കൊന്നുകളഞ്ഞുടനെ എന്നോട് കൂടവേ. പാവകൻ തങ്കൽ പതിച്ചു മരിക്ക നീ ഭാവനയോടുമെന്നാൽ ഗതിയും വരും. വ്യഗ്രിച്ചതു കേട്ടു മണ്ഡോദരിയും ദേശഗ്രീവനോട് പറഞ്ഞു ആളതു നേരം. രാഘവനെ ജയിപ്പാനരുതാർക്കുമേ, ലോകത്രയത്തിങ്കിലിന്നു ധരിക്ക നീ. സാക്ഷാൽ പ്രധാന പുരുഷോത്തമനായ മോക്ഷകൻ നാരായണൻ രാമനായതും ദേവൻ മകരാവതാരമനുഷ്ഠിച്ചു ദൈവസ്വതമനോ തന്നെ രക്ഷിച്ചതും. രാജീവലോചൻ 3 ലക്ഷയോജന വിസ്തൃതമായ ഒരു കൂർമ്മമായി ക്ഷീരസമുദ്രമഥനകാലേ പുരാരുഹോരമാം മന്ദരം പൃഷ്ഠേ ധരിച്ചതും. പന്നിയായി മുന്നം ഹിരണ്യാക്ഷനെ കൊന്നു മന്നിടം തേരിമേറ്റേറ്റമേൽ വെച്ചു പൊങ്ങിച്ചതും ഘോരനായോ ഹിരണ്യകശിപന്മാരുടെ നഖം കൈനഖം കൊണ്ട് പിളർന്നും 3 അടി മണ്ണ് വലിയൊഴിയായിട്ട് ലോകവും മൂലോകവും 3 അടിയായി അളന്നതും. ക്ഷത്രിയരായി പിറന്നോരസുരന്മാരെ യുദ്ധേ വധിപ്പതിനായി ജഗദഗ്നീരൻ ജമദഗ്നിതൻ പുത്രനായ രാമന് രാമനാമത്തെ ധരിച്ചതും. വൃദ്ധിപതിയായ രാമനിവൻ തന്നെ മാർത്താണ്ഡ വംശേ ദശരഥപുത്രനായ ധാത്രീ സുതാവരനാകിയ രാഘവൻ
നിന്നെ വധിപ്പാൻ മനുഷ്യനായി ഭൂതലെ വന്നു പിറന്നതും എന്നു ധരിക്ക നീ. പുത്രവിനാശം വരുത്തുവാനുണ്ടോ മൃത്യുവേ ഭവിപ്പാനുമായി നീ അവരുടെ വല്ലഭയെ കട്ടുകൊണ്ടുപോന്നു മൃതാം. നിർജ്ജലനാകയാൽ മൂഢപ്രജലപ്രഭോ വൈദേഹിയെ കൊടുത്തിടുക രാമനു. സോദരനായിക്കൊണ്ട് രാജ്യവും നൽകുക രാമൻ കരുണാകരൻ. പുനരെത്രയും മാമിനി കാനന്നം താഴ്ക തപസ്സിനായി. മണ്ഡോദരി വാക്കുകേട്ടോരു രാഘവൻ ചണ്ട പരാക്രമൻ ചൊന്നാൻ അതു നേരം. പുത്രമിത്രമാത്യ സോദരന്മാരെയും മൃത്യു വരുത്തി ഞാനേകനായി കാനനെ ജീവിച്ചിരിക്കുന്നതും ഭംഗിയല്ലടോ. ഭാവിച്ചവണ്ണം ഭവിക്കയില്ലൊന്നുമേ. രാഘവൻ തന്നോടെതിർത്ത് യുദ്ധം ചെയ്തു വൈകുണ്ഠരാജ്യം അനുഭവിച്ചിടുവൻ. ഹരേ രാമ രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുരാമായ രാമായ സീതായ പതയേ നമഃ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ. ശ്രീരാമ രമാപദേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. സർവേ സുഖിനഃ സന്തു സർവേ സന്തു നിരാമയ. സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി.